friends, welcome to YouTube channel Fun with Tryers. ഞങ്ങളുടെ മുന്നത്തെ വീഡിയോസ് ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്യൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. താങ്ക് യു. ഇടിയപ്പമൊക്കെ എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 1.5 കപ്പ് അരിപ്പൊടിയാണ്. അതിലേക്ക് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം നമുക്കിവിടെ തിളപ്പിച്ചെടുക്കണം. ഉപ്പ് ഞാൻ ചേർത്തിരിക്കുന്നത് പൊടിയിലല്ല, വെള്ളത്തിലാണ്. തിളച്ച വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കുഴയ്ക്കുമ്പോഴാണ് എനിക്ക് കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഈ തിളച്ച വെള്ളം മുഴുവനായിട്ട് ഒരുമിച്ച് പൊടിയിൽ ഒഴിക്കരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇരട്ടിപ്പണിയാണ്. അതുകൊണ്ട് കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും ഈ ചൂടുള്ള വെള്ളം നമ്മൾ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇവിടെ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഹാർഡ് ആവാനോ ഒരുപാട് ലൂസ് ആവാനോ പാടില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലയാണ്. അതിനായിട്ട് 2 പച്ചമുളക്, 1 പിടി മല്ലിയില, 1 പിടി പുതിനയുടെ ഇലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മുളകിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലും കുറവും വരുത്താം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഇല രണ്ടും തുല്യ അളവിലാണ്. ചിലവർക്ക് പുതിനയുടെ ഇലയൊന്നും അത്ര ഇഷ്ടം ഉണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറവ് വരുത്താം. പക്ഷെ തുല്യ അളവിലെടുത്ത് നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കുത്തണ ഒരു ടേസ്റ്റൊന്നും നമുക്ക് അപ്പം ഉണ്ടാവില്ല. ഇതിപ്പോൾ കുറേ ഉണ്ടെന്ന് വിചാരിക്കേണ്ട. ഇത് അരച്ചെടുത്ത് നമ്മൾ മിക്സ് ആക്കി വരുമ്പോൾ വളരെ കുറവേ ഉണ്ടായിരിക്കുമല്ലോ. ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലല്ല ഞാൻ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇതേപോലത്തെ സ്റ്റീമർ പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം സാധാരണ ഉണ്ടാക്കുന്ന ഇടിയപ്പം പോലെയല്ലല്ലോ. നമുക്കിത് എന്തായാലും ഒരു ഉപ്മ പോലെ ആക്കിയിട്ട് മാറ്റിയെടുക്കുകയല്ലേ. ഈ സ്റ്റീമർ പ്ലേറ്റിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. ഇടിയപ്പമൊക്കെ പെട്ടെന്ന് വിട്ടുപോരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെളിച്ചെണ്ണ ആക്കി കൊടുത്തത്. ഇനി നമുക്കിത് ഇടിയപ്പത്തിൻ്റെ ആ അച്ചിലേക്ക് മാവ് ആക്കി ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിന് പണി കഴിയുകയും ചെയ്യും, അധികം പാത്രം കഴുകാനും ഉണ്ടാവില്ല. മാവെല്ലാം ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. എല്ലാ മാവും ഞാനിതാ സ്റ്റീമർ പ്ലേറ്റിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഇനി ആവിയിൽ വേവിച്ചെടുക്കണം. അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അതിനുള്ളിലൊക്കെ അത് വെന്ത് കിട്ടും. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. ആ ഉഴുന്നുപരിപ്പ് എല്ലാം വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. കടുകെല്ലാം ഒരു ഭാഗത്ത് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ടത്. നമ്മൾ ആ ഇലകളെല്ലാം മരയ്ക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിരുന്നില്ല. അപ്പം അതിനനുസരിച്ച് കുറച്ച് ഉപ്പ് ഇതിൽ ഇട്ട് കൊടുക്കുക. ഈ സവാളയിൽ സവാള ഒരുപാട് ബ്രൗൺ കളർ ആവുന്ന വരുന്നു നമ്മൾ വഴറ്റണ്ട. അതിൻ്റെ പച്ചമണം മാറി ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഞാനിവിടെ തീയെല്ലാം ചെറുതാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ. അങ്ങനെ സവാളയൊക്കെ വഴണ്ടി വരുന്നുണ്ട്. ആ കയ്യിൽ കൊണ്ട് തന്നെ ഞാനിവിടെ ഇടിയപ്പം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മൾ ഒരുമിച്ചല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ പിന്നെ ചൂടുമുണ്ട്. അപ്പോൾ ഈ കയ്യിൽ കൊണ്ട് തന്നെ അതെല്ലാം ഇങ്ങനെ
വേർതിരിച്ചെടുക്കുക ഉപ്മാ ഉണ്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് സവാള നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, മല്ലിയില, പുതിനയില, പച്ചമുളക്, ആ മിക്സ് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് കാണുമ്പോൾ വെള്ളം ഉണ്ട് തോന്നും, ഞാൻ വെള്ളം ചേർത്ത് അരച്ചതാന്ന് തോന്നും. പക്ഷെ ഇത് ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. ഈ ഇലകളിലുള്ള വെള്ളം ഇറങ്ങി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഈ വെള്ളം എല്ലാം വറ്റി കുറച്ച് ഡ്രൈ ആക്കണ വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് ഒരു കുത്തുമണം ഉണ്ടാവുമല്ലോ പുതിനയുടെയൊക്കെ, അതിൻ്റെ ആ മണം മാറുന്ന വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഈ കശുവണ്ടി നേരത്തെ ചേർക്കേണ്ടതായിരുന്നു കേട്ടോ. പെട്ടെന്ന് മോള് എഴുന്നേറ്റപ്പോൾ ഞാനത് ആഡ് ചെയ്യാൻ വിട്ടുപോയി. ഇപ്പം ഞാൻ ഈ മസാല എല്ലാം സൈഡിലേക്ക് മാറ്റിയിട്ട് ഈ സൈഡിലുള്ള വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് ഒരുപാട് ബ്രൗൺ ആവുന്ന വരെ ഒന്നും മൂപ്പിക്കേണ്ട, ചെറുതായിട്ട് കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പീനട്ട് ഉള്ളവർക്ക് പീനട്ടും കൂടെ ചേർക്കാം, കിസ്മിസ് ചേർത്താലും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂ മാത്രമാണ് ചേർക്കുന്നത്. അതെല്ലാം ഒന്ന് മൂത്ത് ഈ മസാലയിലേക്ക് എല്ലാം കൂടി അങ്ങ് മിക്സാക്കി എടുക്കുക. മസാലയിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് ഒരുപാട് നേരം ഇട്ട് ഇളക്കി കുറേ ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു റെസിപ്പി അല്ല ഇത്. അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഇടിയപ്പം ഉണ്ടല്ലോ, ആ ഇടിയപ്പം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുള്ളത് അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ മസാലയിൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം ഈ മസാലയിൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇടിയപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല പിടിക്കുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ചെറുതാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇപ്പം നമ്മൾ എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ ആക്കി കണ്ടോ, നല്ല രസത്തിൽ കിട്ടിയത് കണ്ടോ, നല്ല മണവും ഉണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഉപ്മ ഒന്നും കൂടെ ടേസ്റ്റ് ആവുന്നത്. ഒരു 1/2 ലെമണിൻ്റെ ജ്യൂസാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയൊന്നും ഉണ്ടാവില്ല. ഈ പച്ചമുളകിൻ്റെ എരിവിൻ്റെ കുത്തും ഉണ്ടാവില്ല ഈ പുളിയാവുമ്പോൾ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മളെല്ലാ ഭാഗത്തേക്കും ഈ ലെമൺ ജ്യൂസ് കിട്ടുന്ന രീതിയിൽ ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇടിയപ്പം ആവിയിൽ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ മസാല ഇവിടെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. കറിയൊന്നും ഉണ്ടാക്കേണ്ട ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ലെഫ്റ്റ് ഓവർ ഇടിയപ്പമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചും നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. താങ്ക് യു.